ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ ശുഭാംശു ശുക്ല ഉൾപ്പെട്ട ആക്സിയം 4 മിഷൻ വിക്ഷേപിച്ചിരിക്കുന്നു. ഫ്ലോറിഡയിലെ നാസയുടെ കെനഡി സ്പേസ് സെന്ററിൽ നിന്നുമാണ് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12:01 വിക്ഷേപണം. യുഎസിനെ കൂടാതെ ഹംഗറി, പോളണ്ട് എന്നിവിടങ്ങളിൽ നിന്നുമുള്ള ബഹിരാകാശ യാത്രികരും ദൗത്യത്തിലുണ്ട്. വ്യാഴാഴ്ച ഇന്ത്യൻ സമയം വൈകിട്ട് 4:30 ISS-ൽ പേടകം പ്രവേശിക്കുന്നത്. മെയ് 29 നിശ്ചയിച്ചിരുന്ന യാത്ര സാങ്കേതിക കാരണങ്ങളാൽ മാറ്റിവെച്ചിരുന്നു. പിന്നീട് 5 തവണ കൂടി വിക്ഷേപണം മാറ്റിവെക്കുകയായിരുന്നു. പുതിയ സ്പേസ് എക്സ് ഡ്രാഗൺ ബഹിരാകാശ പേടകത്തിൽ ഫാൽക്കൺ 9 റോക്കറ്റ് ഉപയോഗിച്ചാണ് വിക്ഷേപണം. 41 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പൗരൻ ബഹിരാകാശത്തെത്തുന്നത്. അവസാനമായി ബഹിരാകാശത്തെത്തിയത് രാകേഷ് ശർമ്മയായിരുന്നു. 14 ദിവസം ശുഭാംശുവും സംഘവും ബഹിരാകാശ നിലയത്തിൽ വിവിധ പരീക്ഷണങ്ങളിൽ ഏർപ്പെടും. കൃഷി, ഭക്ഷണം, ജീവശാസ്ത്രം എന്നീ മേഖലകളിൽ ശുഭാംശു ശുക്ല 7 പരീക്ഷണങ്ങൾ നടത്തും. ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത് മുൻ നാസ ബഹിരാകാശ യാത്രികനും ആക്സിയം സ്പേസിലെ ഹ്യൂമൻ സ്പേസ് മിഷൻ ഡയറക്ടറുമായ പെഗി വിറ്റ്സൺ ആണ്. ശുക്ല പൈലറ്റിന്റെ റോൾ ഏറ്റെടുക്കും.